ഹലോ, വെൽക്കം ബാക്ക്. ഇറ്റ്സ് മീ ഡോക്ടർ സന മുഹമ്മദ് എം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വിട്ടുമാറാത്ത ചുമയിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതിനായി വീട്ടിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി, ത്രോട്ട് ഡ്രൈ ആവാതിരിക്കാൻ സൂക്ഷിക്കുക. ഇതിനായി ഇടയ്ക്കിടയ്ക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. രണ്ടാമതായി, പാല്, തൈര്, ഇളനീര് വെള്ളം, ചോക്ലേറ്റ്, തണുത്ത ഭക്ഷണ സാധനങ്ങൾ, തണുത്ത പാനീയങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ പൂർണ്ണമായും ഉപേക്ഷിക്കുക. പുകയും പൊടിയുമുള്ള സാഹചര്യത്തിൽ നിന്നും വിട്ടുനിൽക്കുക. AC-യുടെ ഉപയോഗം പൂർണ്ണമായും നിർത്തുക. ഫാനിനടിയിൽ ഡയറക്റ്റ് താഴ്ഭാഗത്ത് കിടക്കുന്നത് ഇത് വളരെ ദോഷകരമായി ബാധിക്കും. ചുമയുള്ള സമയങ്ങളിൽ ലേറ്റ് നൈറ്റും 6 മണിക്ക് ശേഷവും കുളിക്കുന്നത് നല്ലതല്ല. കൂടാതെ നന്നായി എണ്ണ തേച്ച് കുളിക്കുന്നതും ദോഷകരമായി ബാധിച്ചേക്കാം.